NASA Institute of Technology near Union Bank Adimali. കാൽനൂറ്റാണ്ടായി ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് തികച്ചും വ്യത്യസ്തത പുലർത്തിക്കൊണ്ട് ഹൈറേഞ്ചിലെ വിദ്യാർത്ഥികൾക്ക് ഒരു പുത്തൻ സാങ്കേതിക സംസ്കാരത്തിന് തുടക്കം കുറിച്ച് അടിമാലിയിലെ പ്രമുഖ സ്ഥാപനമായ നാസ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സസ് ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ്, വയറിംഗ് ആൻഡ് പ്ലംബിംഗ്, LED, LCD ആൻഡ് കമ്പ്യൂട്ടർ ഹാർഡ്വെയർ. മൊബൈൽ 9447826753. നമസ്കാരം. നാസ അടിമാലിയുടെ 19-ാമത്തെ എപ്പിസോഡ് യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കുറേ കമൻസ് ഉണ്ടായിരുന്നു. റെസിസ്റ്റൻസ് കാൽക്കുലേഷൻസ്, കളർ കോഡ് കാൽക്കുലേഷൻസ് പലർക്കും അറിയുന്നുകൂടാ. അപ്പം ഞങ്ങൾ ഇന്ന് ഇവിടെ എടുക്കുന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റെസിസ്റ്റൻസ് കളർ കോഡ് കാൽക്കുലേഷൻ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വളരെ എളുപ്പം മനസ്സിലാവുന്ന രീതിയിലൊരു വീഡിയോ ആണ് ഞങ്ങളിന്ന് ചെയ്യുന്നത്. അത് കുറേ ഞങ്ങൾ പ്രൊജക്ടർ വഴി ഇമേജ് കാണിച്ചുകൊണ്ടും വളരെ എളുപ്പം മനസ്സിലാക്കാവുന്ന രീതിയിൽ ബോർഡിൽ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് റെസിസ്റ്റൻസ് എന്താണെന്നുള്ളതിനെക്കുറിച്ചാണ് ഞങ്ങൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അതായത് വാട്ട് ഈസ് റെസിസ്റ്റർ, എന്താണ് റെസിസ്റ്റർ എന്നുള്ളതിനെക്കുറിച്ചുള്ള ക്ലാസ്സാണ് ഇന്ന്. ഏതെല്ലാം ടൈപ്പ് റെസിസ്റ്റൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ റെസിസ്റ്റൻസ് ഏതൊക്കെ ടൈപ്പ് ഉണ്ട്, എന്താണ് റെസിസ്റ്റൻസ്, ഇവിടെ ഡിഫിനിഷൻ കാണിക്കുന്നുണ്ട്. എ ഡിവൈസ് യൂസ്ഡ് ഇൻ ഇലക്ട്രിക്കൽ സർക്യൂട്ട് ടു മെയിൻറ്റെയിൻസ് എ കോൺസ്റ്റൻ്റ് റിലേഷൻ ബിറ്റ്വീൻ കറണ്ട് ഫ്ലോ ആൻഡ് വോൾട്ടേജ്. റെസിസ്റ്റൻസ് ആർ യൂസ്ഡ് ടു ലോവർ ദ വോൾട്ടേജ് അറ്റ് ഡിഫറെൻറ്റ് പോയിൻറ്റ് ഇൻ എ സർക്യൂട്ട്. അപ്പം എന്താണ് റെസിസ്റ്റൻസ്, എന്തൊക്കെ രീതിയിലുള്ള റെസിസ്റ്റൻസ് ഉണ്ട് എന്ന്, അതായത് നമ്മൾ ഇലക്ട്രിക് കറണ്ടിൽ, ഇലക്ട്രിക് സർക്യൂട്ടിൽ വൈദ്യുതി കടന്നു പോകുമ്പോൾ റെസിസ്റ്റൻസ്, വൈദ്യുതിയെ തടസ്സം സൃഷ്ടിക്കുന്ന ഏതൊരു വസ്തുവിനെയും റെസിസ്റ്റൻസ് എന്ന് പറയും. സാധാരണ ഇലക്ട്രിക് വയറുകളിൽ കൂടി വൈദ്യുതി കടന്നു പോകുമ്പോഴും വൈദ്യുതിക്ക് റെസിസ്റ്റൻസ് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ റെസിസ്റ്റൻസ് കുറഞ്ഞ അല്ലെങ്കിൽ തടസ്സം കുറഞ്ഞ മെറ്റീരിയൽസാണ് കൂടുതലും വൈദ്യുത കണ്ടക്ടേഴ്സിൽ, ഇലക്ട്രിക് കണ്ടക്ടേഴ്സ് ആയിട്ടുള്ള കോപ്പറും അലുമിനിയം ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഇലക്ട്രോണിക് സർക്യൂട്ടിൽ, ഇലക്ട്രിക് സർക്യൂട്ടിലെ ഡിവൈസാണ് റെസിസ്റ്റർ എന്ന് പറയുന്നത്. ആ റെസിസ്റ്റർ നമുക്ക് ആവശ്യമുള്ളിടത്ത് വോൾട്ടേജ് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള സംവിധാനത്തിലാണ് നമ്മൾ റെസിസ്റ്റൻസ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഈ റെസിസ്റ്റൻസ് പല ടൈപ്പുണ്ട്. അതായത് ടൈപ്പ് ഓഫ് റെസിസ്റ്റൻസ്, അതായത് വേരിയബിൾ റെസിസ്റ്റൻസ് ഞാനിവിടെ വീഡിയോ എടുത്ത് കാണിക്കാം. ഏതെല്ലാം ടൈപ്പ് റെസിസ്റ്റൻസ് എന്നുള്ളത് നമ്മൾ നോക്കുവാണ്. ഒന്ന്, ഫിക്സഡ് റെസിസ്റ്റൻസ്. എന്താണ് ഈ ഫിക്സഡ് റെസിസ്റ്റൻസ്? റെസിസ്റ്റൻസിൻ്റെ വാല്യൂ നമുക്ക് കൂട്ടാനോ കുറയ്ക്കാനോ പറ്റുകയില്ല. മറ്റൊന്നൊരു ടൈപ്പ് പ്രീസെറ്റ് എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടായിരിക്കും. ആ പ്രീസെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പ്രീസെറ്റ് എന്ന് പറഞ്ഞാൽ വേരിയബിൾ റെസിസ്റ്റൻസ് ആണ്. അതായത് ടിവിയുടെ സർക്യൂട്ടിലും മറ്റ് അനേക ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് സർക്യൂട്ടിലും വരുന്നതാണ് ഈ പ്രീസെറ്റ്. അത് ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ആ റെസിസ്റ്റൻസ് വേരി ചെയ്ത് വ്യത്യാസപ്പെടുത്താവുന്നതാണ്. അടുത്തത് നമ്മൾ വേരിയബിൾ റെസിസ്റ്റൻസ് ആണ്. അതും ഈ പറഞ്ഞ പോലെ ഒരു ഷാപ്റ്റൊക്കെ കാണും, അതിൻ്റെ ലേഔട്ട് കാണിക്കാം. ആ ഷാപ്റ്റ് തിരിച്ച് റെസിസ്റ്റൻസിൻ്റെ വാല്യം 0 മുതൽ അതിൻ്റെ എത്രയാണോ അതിൻ്റെ വാല്യം അത്രയും വരെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അടുത്തത് നമ്മൾ കാണിച്ചിരിക്കുന്നത് ഇവിടെ മറ്റൊരു പ്രീസെറ്റിൻ്റെ ഒരു സിമ്പിൾ കൂടിയാണ്. ഇതും വേരിയബിൾ റെസിസ്റ്റൻസ് ആണ്, പ്രീസെറ്റാണ്. നമ്മൾ ഇനി അടുത്തതും വേരിയബിൾ റെസിസ്റ്റൻസിൻ്റെ മറ്റൊരു സിമ്പിളാണ് കാണിച്ചിരിക്കുന്നത്. ഈ സിമ്പിള് ഈ രീതിയിലും അടുത്തതും മറ്റൊരു റെസിസ്റ്റൻസ് ആണ്. അത് വേരിയബിൾ അല്ല, തെർമിസ്റ്റർ ആണ്. ടെമ്പറേച്ചർ കൂടുമ്പോൾ റെസിസ്റ്റൻസ് കൂടി കട്ട് ഓഫ് ആകുന്നു. പിന്നെ മറ്റൊരു റെസിസ്റ്റൻസ് ഉണ്ടായി ഇവിടെ, ലൈറ്റ് ഡിപ്പെൻഡൻ്റ് റെസിസ്റ്റർ. നമ്മൾ ഷോർട്ടായിട്ട് അതിനെ LDR എന്ന് പറയും. ലൈറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ ലൈറ്റിനെ ആശ്രയിച്ച് റെസിസ്റ്റൻസ് കൂടുകയും കുറയുകയും ചെയ്യുന്ന മറ്റൊരു റെസിസ്റ്റൻസ് ആണ്. ഇത് കൂടാതെ വയർ വൗണ്ട് റെസിസ്റ്റൻസും ഫ്യൂസ് വൗണ്ട് റെസിസ്റ്റൻസും അതുപോലെ തന്നെ റെസിസ്റ്റൻസിൻ്റെ വാൾട്ടേജ്, കൂടുതൽ കറണ്ട് പാസ് ചെയ്യുന്ന സർക്യൂട്ടിൽ കൂടുതൽ വാൾട്ട് റെസിസ്റ്റൻസ് യൂസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കൂടുതലായിട്ട് ഇന്നിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇനി നമുക്ക് അടുത്തത് ഫിക്സഡ് റെസിസ്റ്റൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് ഫിക്സഡ് റെസിസ്റ്റൻസ് ആണ്. ഇതൊരു കാർബൺ റെസിസ്റ്റൻസ് ആണ്. ഇതിൻ്റെ വാല്യം നമുക്ക് കൂട്ടാനോ കുറയ്ക്കാനോ സാധ്യമല്ല. ഇതിൻ്റെ വാല്യം എത്രയാണെന്നുള്ളത് കളർ കോഡ് ഉപയോഗിച്ചാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ കളർ കോഡ് ഉപയോഗിച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. 100% നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ റെസിസ്റ്റൻസിൻ്റെ ഞങ്ങൾ എടുക്കുന്നതാണ് ക്ലാസ്. ഇപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ. ഇതും ഒരു 4-band കളർ റെസിസ്റ്റൻസ് ആണ്. അതിൻ്റെ കാൽക്കുലേറ്റ് ചെയ്യുന്നതിൻ്റെ മോഡൽ
താഴെ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങളതും ഭംഗിയായിട്ട് തന്നെ എടുക്കുന്നതാണ്. ഇതും 4-point റെസിസ്റ്റൻസ് ആണ്, കളർ കോഡ് ഉപയോഗിച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. കുറേ റെസിസ്റ്റൻസിൻ്റെ മോൾ ഇതാണ് അതിൻ്റെ കളർ കോഡ് തന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്കാണ്. ബ്ലാക്കിൻ്റെ വാല്യൂം ഇവിടെ 0 ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടല്ലോ, ആദ്യത്തെ നിങ്ങൾ ശ്രദ്ധിക്കണം. അടുത്ത കളറ് നമുക്ക് ബ്രൗൺ ആണ്. ബ്രൗണിൻ്റെ വാല്യൂം 1 ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്തത് റെഡ് കളറാണ്. റെഡ് കളറിൻ്റെ വാല്യൂം 2. അടുത്തത് ഓറഞ്ചാണ്. ഓറഞ്ചിൻ്റെ വാല്യൂം 3. ഓർത്തോണം, ഈ റെഡ് കളറും ഓറഞ്ചും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കാം? അതായത് ലൈറ്റ് റെഡാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. അടുത്ത് യെല്ലോ കളറാണ്. യെല്ലോയുടെ വാല്യൂം 4. അടുത്ത് ഗ്രീൻ കളർ 5, ബ്ലൂ കളർ 6, വയലറ്റ് 7, ഗ്രേ 8, വൈറ്റ് 9, പിന്നെ ഉള്ളത് അത്രയോ. ഈ 10 കളറാണ്. അത് 0 മുതൽ 9 വരെയുള്ള 10 കളർ കൊണ്ടാണ് റെസിസ്റ്റൻസിൻ്റെ വാല്യൂം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന ഗോൾഡും അതുപോലെ സിൽവറും അത് ലാസ്റ്റ് കളറായിട്ട് റെസിസ്റ്റൻസിൽ സൂചിപ്പിച്ചിരിക്കുന്നതാണ്. അത് റെസിസ്റ്റൻസിൻ്റെ ടോളറൻസ് ആണ്. അതായത് എത്ര പെർസെൻറ്റേജ് വരെ ഡിഫറൻസ് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എത്ര പെർസെൻറ്റേജ് വരെ വ്യത്യാസം ഉണ്ടായിരിക്കാം. അതായത് ഗോൾഡാണ് വരുന്നതെങ്കിൽ ഇവിടെ ഒരു 5% വരെ കളറിൻ്റെ വാല്യത്തിൽ വ്യത്യാസം വരും എന്നുള്ളതാണ്. ഗോൾഡാണെങ്കിൽ 5% വരെ. ഇനി സിൽവർ ആണെങ്കിൽ 10% വരെ റെസിസ്റ്റൻസിൻ്റെ വാല്യത്തിൽ വ്യത്യാസം വരാം. അതായത് നമ്മൾ കളർ കോഡ് ഉപയോഗിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റ് വരുന്ന കളറ് സിൽവർ ആണെങ്കിൽ 10% വരെ അതിൽ വ്യത്യാസം കാണാം. കൃത്യമായിട്ടും ആയിരിക്കുക, അതിൽ 10% വരെ കൂടുതലോ കുറവോ വരാം. ഗോൾഡ് ആണെങ്കിൽ 5% അഥവാ 5% വരെ കൂടുതലോ കുറവോ കാണാം. നമുക്കിനിയിപ്പോൾ ഈ റെസിസ്റ്റൻസിൻ്റെ കളർ കോഡ് കാൽക്കുലേഷൻ പഠിക്കാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ കളറിൻ്റെ ഓരോ 10 കളറുണ്ട്. ആ 10 അതായത് കാൽക്കുലേഷൻ ചെയ്യാനായിട്ട് 10 കളറാണ്. ഞാൻ പറഞ്ഞല്ലോ, ബ്ലാക്ക് മുതൽ വൈറ്റ് വരെ, ബ്ലാക്ക് 0, ബ്രൗൺ 1, അങ്ങനെ വൈറ്റ് 9, അങ്ങനെ മൊത്തം 0 മുതൽ കൂട്ടുമ്പോൾ 10 കളറിൻ്റെ വാല്യൂ മാത്രം നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. അതാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ട കളറ്. ഗോൾഡും സിൽവറും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട കളറല്ല. അത് എത്രമാത്രം വ്യത്യാസമുണ്ട് അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നതാണ് ഗോൾഡും കളറും. അതുകൊണ്ട് ഈ കളർ കാൽക്കുലേഷൻ ഞാൻ വളരെ വ്യക്തമായിട്ട് ബോർഡിലൊന്ന് വരച്ച് എഴുതുകയാണ്. അപ്പം നിങ്ങൾ ഈ 10 കളറിൻ്റെ വാല്യൂ ഒന്ന് പഠിക്കണം. റെഡിൻ്റെ, ബ്ലാക്ക് 0, ബ്രൗണ് 1, റെഡ് 2, അങ്ങനെ 10 കളറുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ കാണാൻ പഠിക്കുക. അത്രയും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ എളുപ്പമുണ്ട്. അടുത്തത് ഇവിടെ റെസിസ്റ്റൻസിൻ്റെ ലേഔട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു 4-point റെസിസ്റ്ററിൻ്റെ ലേഔട്ട് കളർ കോഡാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ കളറ് റെഡും, രണ്ടാമത്തെ കളറ് വയലറ്റും, മൂന്നാമത്തത് അതുപോലെ തന്നെ ബ്രൗണും ആണ്. അതുപോലെ തന്നെ ഇവിടെ 5-point കളർ കോഡുണ്ട്. 5-point കളർ ഞാൻ ലാസ്റ്റ് എടുക്കാം. ആദ്യം നമുക്ക് 4-point തീർന്നിട്ട്. ഇവിടെ 4-point എന്ന് വെച്ചാൽ 4th കളറ് ടോളറൻസ് ആണ്. എന്താണ് ടോളറൻസ്? എത്ര പെർസെൻറ്റേജ് വരെ ഡിഫറൻസ് ആയിരിക്കാം. നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടിയ റെസിസ്റ്റൻസിൻ്റെ ഓംസ് എത്ര ശതമാനം വരെ ഡിഫറൻസ് ഉണ്ടായിരിക്കാം എന്ന്. അതായത് 5 ഗോൾഡിൻ്റെ വാല്യൂം 5 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടിയത് 270 ohms ആണ്. ആ 270 ohms ടോളറൻസ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 5% കൂടുതലോ കുറവോ വരാം. എന്നുവെച്ചാൽ 100 ohms ഒരു റെസിസ്റ്റൻസ് കണ്ടു കഴിഞ്ഞാൽ 105-നും 95-നും ഇടയ്ക്കായിരിക്കാം എന്നുള്ളതാണ് ടോളറൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ടോളറൻസ് സിൽവറാണ് വരുന്നെങ്കിൽ 10% വ്യത്യാസം ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ അടുത്തത് നമുക്ക് റെസിസ്റ്റൻസിൻ്റെ വാല്യൂ യൂണിറ്റ്, അതായത് റെസിസ്റ്റൻസിൻ്റെ മെഷർ ചെയ്യുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് ഓംസിലാണ് അളക്കുന്നത്. ഓംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശാസ്ത്രജ്ഞൻ്റെ പേരാണ്. ജോർജ് സൈമൺ ഓംസ് ആണ് റെസിസ്റ്റൻസിനെയും അതിനെക്കുറിച്ചുള്ള പഠനം നടത്തിയത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജോർജ് സൈമൺ ഓംസിൻ്റെ ഓംസ് എന്ന രീതിയിലാണ് അതിൻ്റെ മെഷറിങ് യൂണിറ്റ് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യത്തെ 2 കളറ് കാൽക്കുലേറ്റ് ചെയ്താലും മതി. അതായത് ആദ്യത്തെ കളറിൻ്റെ വാല്യൂ എത്രയാണോ, ഇപ്പം റെഡാണെങ്കിൽ റെഡ് അവിടെ എഴുതുക, ഇപ്പം ബ്രൗൺ ആണെങ്കിൽ രണ്ടാമത്, അല്ലെങ്കിൽ യെല്ലോ ആണെങ്കിൽ യെല്ലോ അവിടെ എഴുതുക. അപ്പോൾ 14 കിട്ടി. മൂന്നാമത് വരുന്ന കളറ് എത്രയാണോ അതിൻ്റെ ആ കളറിൻ്റെ വാല്യത്തിന് എത്രയും 0 ഇടുക. ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് ബ്ലാക്കാണ് വരുന്നെങ്കിൽ
ഇൻറ്റു 10^0 എന്ന് വെച്ചാൽ അവിടെ ഒന്നും എഴുതണ്ട എന്നുള്ളതാണ്. ബ്രൗൺ ആണെങ്കിൽ 10^1, അതായത് റെഡാണെങ്കിൽ മൂന്നാമത് വരുന്ന കളർ റെഡാണെങ്കിൽ ആ രണ്ട് കളർ എഴുതിയതിന് ശേഷം മൂന്നാമത്തെ കളറിൻ്റെ വാല്യൂ എത്രയാണോ അത് വെച്ചാൽ 10^2 എന്ന് വെച്ചാൽ അവിടെ 2 ഇടുക. ഓറഞ്ച് ആണ് മൂന്നാമത് വരുന്നെങ്കിൽ 10^3 അവിടെ 3 ഇടുക. അതുപോലെ ഈ ഓരോ കളറിൻ്റെയും വാല്യം ആദ്യത്തെ രണ്ട് കളർ എഴുതിയതിന് ശേഷം മൂന്നാമത്തെ കളറിൻ്റെ വാല്യൂ എത്രയാണോ അത്രയും 0 റൈറ്റ് സൈഡിൽ ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. നമുക്കത് വളരെ വ്യക്തമായിട്ട് ഞാൻ ബോർഡിൽ ഒരിക്കൽ കൂടി കാണിച്ചു തരാം. നാസ അടിമാലിയുടെ 19 എപ്പിസോഡാണ്. അതിനകത്ത് റെസിസ്റ്റൻസ് കാൽക്കുലേഷനാണ് നമ്മൾ പറയുന്നത്. റെസിസ്റ്റൻസ് കാൽക്കുലേഷൻ്റെ ഇൻട്രോഡക്ഷൻ ആണ് നമുക്കിപ്പോൾ ഫസ്റ്റ് പാർട്ട് 1. പാർട്ട് 2 റെസിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്ന വിശദമായ ക്ലാസ് വരുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാർട്ട് 2 കൂടി കണ്ടെങ്കിൽ മാത്രമേ റെസിസ്റ്റൻസ് കാൽക്കുലേഷൻ നിങ്ങൾക്ക് വളരെ എളുപ്പം മനസ്സിലാക്കാൻ പറ്റുള്ളൂ.